ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ പരിചയപ്പെടുന്നത് നമ്മൾ സാധാരണ വീട്ടിൽ പ്ലംബിങ് ചെയ്യുന്ന സമയത്ത് നമ്മൾ കോമൺലി ഉപയോഗിക്കുന്ന പൈപ്പുകളും അത് എത്ര ഗേജാണ് ഉപയോഗിക്കേണ്ടത് എന്നൊക്കെ ഡീറ്റെയിൽസ് ആണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. ഇത് നമ്മൾ പ്ലംബിങ്ങിന് വേണ്ടിയിട്ട് ഒരു വീടിൻ്റെ അകത്ത് പ്ലംബിങ്ങിന് വേണ്ടിയിട്ട് ഇട്ടിരിക്കുന്ന മൊത്തത്തിൽ വരുന്ന പൈപ്പുകളാണ്. ആദ്യമേ തന്നെ നമുക്ക് ബാത്റൂമിൻ്റെ അകത്തൊന്ന് ചെക്ക് ചെയ്യാം. നമ്മൾ ആദ്യമേ തന്നെ പ്ലംബിങ്ങിന് ചെയ്യുന്ന സമയത്ത് ബാത്റൂമിൻ്റെ അകത്തുനിന്ന് ചെയ്യുന്ന പൈപ്പാണ് നമ്മൾ CPVCയുടെ പൈപ്പാണ് എല്ലാം കൊടുത്തിരിക്കുന്നത്. CPVC SDR11 എന്ന് പറയുന്ന മോഡലാണ്. SDR11 എന്ന് പറയുന്നത് ഗേജ് വരുന്നതാണ് നമ്മൾ സെലക്ട് ചെയ്തിരിക്കുന്നത്. അത് ചൂടുവെള്ളത്തിൻ്റെ പൈപ്പാണ് നമ്മൾ ബാത്റൂമിൻ്റെ അകത്ത് കംപ്ലീറ്റ് ഉപയോഗിച്ചിരിക്കുന്നത്. നിങ്ങൾ കാണുന്ന പോലെ തന്നെ നമ്മൾ പച്ചവെള്ളമാണെങ്കിലും ബാത്റൂമിൻ്റെ അകത്ത് മൊത്തം ഉപയോഗിച്ചിരിക്കുന്നത് ചൂടുവെള്ളത്തിനും പച്ചവെള്ളത്തിനും ഉപയോഗിക്കുന്നത് CPVCയുടെ പൈപ്പാണ് ഉപയോഗിക്കുന്നത്. അതെന്തുകൊണ്ടാണ് ഞാൻ ഇതിന് മുന്നേ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്, അതിന് ഡിസ്ക്രിപ്ഷനിൽ ഞാൻ ഡീറ്റെയിൽസ് ഞാൻ കൊടുക്കാം, നിങ്ങൾ കയറി നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാക്കാൻ സാധിക്കും. പിന്നെ അടുത്തതെന്ന് വെച്ചാൽ 1.5 ഇഞ്ച് പൈപ്പ് നമ്മുടെ വാഷ് ബേസിൻ, അതായത് ബാത്റൂമിൻ്റെ അകത്തുള്ള വാഷ് ബേസിൻ കാര്യങ്ങളെല്ലാം കണക്ട് ചെയ്യാൻ ഉപയോഗിക്കുന്ന 50 mm, അതായത് 1.5 ഇഞ്ച് പൈപ്പാണ് വരുന്നത്. 6 kg ആണ് നമ്മൾ ഉപയോഗിക്കുന്നത് വാഷ് ബേസിന് കണക്ട് ചെയ്യുന്നത്. അതുപോലെ തന്നെ നമ്മുടെ കോമൺ വാഷ് ബേസിനൊക്കെ കണക്ട് ചെയ്ത് ട്രാപ്പിലൂടെ കണക്ട് ചെയ്യുന്നതെല്ലാം തന്നെ 1.5 ഇഞ്ച് പൈപ്പാണ് കൊടുക്കുന്നത്. പിന്നെ അടുത്ത സെക്ഷൻ വരുന്നത് 110 mm. 110 mm എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 4 ഇഞ്ച് പൈപ്പാണ്. ഡ്രൈനേജ് പൈപ്പ് നമ്മുടെ ക്ലോസറ്റിൽ നിന്നും ഔട്ട് പോകുന്നത് സെപ്റ്റി ടാങ്കിലേക്കൊക്കെ പോകുന്നത് എല്ലാം തന്നെ കൊടുക്കുന്നത് 4 ഇഞ്ച് പൈപ്പാണ്. 110 mm പൈപ്പാണ് യൂസ് ചെയ്യുന്നത്. അത് 4 kg ആണ് സാധാരണ ഉപയോഗിക്കുന്നത്. പിന്നെ വരുന്നതെന്ന് വെച്ചാൽ 1 ഇഞ്ചിൻ്റെ പൈപ്പ്, അതായത് വാട്ടർ ലൈനിൽ നമ്മൾ പല സ്ഥലങ്ങളിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന പൈപ്പ് 1 ഇഞ്ച് പൈപ്പ് ഉപയോഗിക്കും, 3/4 ഇഞ്ച് പൈപ്പ് ഉപയോഗിക്കും. അത് 10 kg ആണ് സാധാരണ നമ്മൾ യൂസ് ചെയ്യുന്നത്. അത് പ്രഷർ പമ്പ് കാര്യങ്ങളൊക്കെ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് ഇതായാലും പ്രശ്നമില്ല. ഇനി അതല്ല, നമുക്ക് പ്രഷർ പമ്പ് ഹൈ ലെവലിലൊക്കെ കണക്ട് ചെയ്യുന്നതിന് യാതൊരു പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഈ പൈപ്പ് ഇല്ല. അത്രയും ഹൈ ക്വാളിറ്റി പ്രൊഡക്ട്സ് തന്നെയാണ്. പിന്നെ 3/4 ഇഞ്ച് പൈപ്പ് നമ്മൾ ഉപയോഗിക്കുന്നത് 10 kg വരുന്നത്. അപ്പോൾ 1 ഇഞ്ച് പൈപ്പും 3/4 ഇഞ്ച് പൈപ്പും 10 kg നമ്മൾ യൂസ് ചെയ്തു. അതുപോലെ തന്നെ നമ്മൾ 1/2 ഇഞ്ച് പൈപ്പ് ഉപയോഗിക്കാറുണ്ട്. 20 mm പൈപ്പിൻ്റെ ഉപയോഗിക്കാറുണ്ട്. നമ്മൾ 20 mm പൈപ്പ് നമ്മൾ വാട്ടർ ലെവൽ കൺട്രോളറിനൊക്കെ വേണ്ടിയിട്ട് വയർ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത് 1/4 ഇഞ്ച് പൈപ്പ് 1/2 ഇഞ്ച് പൈപ്പാണ്, 10 mm പൈപ്പാണ് ഉപയോഗിക്കുന്നത്. അത് നമ്മൾ പ്ലംബിങ്ങിൻ്റെ കൂടെ ഒന്നിച്ച് അടിച്ചിടുന്നുണ്ട്. പിന്നെ വരുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മെയിനായിട്ട് നമ്മുടെ വേസ്റ്റ് ലൈൻ കാര്യങ്ങൾ, അതായത് ബാത്റൂമിൽ നിന്ന് വരുന്ന കുളിക്കുന്ന വേസ്റ്റ്, സിങ്കിൻ്റെ വേസ്റ്റ്, ഇതൊക്കെ നമ്മൾ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത് 63 mm, അത് 2 ഇഞ്ച് പൈപ്പ് 4 kg ആണ് ഉപയോഗിക്കുന്നത്. ഡ്രൈനേജിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത് 4 kg പൈപ്പാണ് ഉപയോഗിക്കുന്നത്. ഇതിൻ്റെ തന്നെ 4 kg മാറിയിട്ട് നമ്മൾ 6 kg ഉപയോഗിക്കും. 2 ഇഞ്ച് തന്നെ 4 kg മാറി 6 kg ഉപയോഗിക്കുന്നത് നമ്മുടെ വാട്ടർ ലൈൻ, അതായത് ടാങ്കിൽ നിന്നും നേരിട്ട് വെള്ളം താഴേക്ക് ഇറക്കാൻ ഉപയോഗിക്കുന്ന പൈപ്പ് 2 ഇഞ്ച് പൈപ്പ് 6 kg പൈപ്പാണ് യൂസ് ചെയ്യുന്നത്. അതുപോലെ തന്നെ വരുന്ന നമ്മുടെ ഫിറ്റിങ്സും കാര്യങ്ങളൊക്കെയാണ് എല്ലാം തന്നെ കൊടുത്തിരിക്കുന്നത്. ഗേജുകളും കാര്യങ്ങളൊക്കെ അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഏകദേശം ഒരു ഐഡിയ കിട്ടിക്കാണെന്ന് ഞാൻ വിചാരിക്കുന്നു. അതായത് നമ്മുടെ സാധാരണ പ്ലംബിങ്ങിന് ഉപയോഗിക്കുന്ന മെയിനായിട്ട് വരുന്ന പൈപ്പുകളും അതുപോലെ തന്നെ അതിൻ്റെ ഗേജും കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് വിചാരിച്ചിരിക്കും. ഇനി അതുപോലെ തന്നെ നമ്മുടെ പ്ലംബിങ്ങിൻ്റെ തന്നെ ഫിറ്റിങ്സിലും ഇതുപോലെ തന്നെ ഗേജ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിനെക്കുറിച്ച് അറിയണമെന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്ത് നമുക്ക് അടുത്ത വീഡിയോ അതിനെക്കുറിച്ച് ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് ഒരു ഐഡിയ കിട്ടിക്കാണെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇനി എന്തെങ്കിലും ഡൗട്ട്സോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യാൻ മടിക്കരുത്. അതുപോലെ ഷെയർ ചെയ്യാനും മടിക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യാനും മടിക്കരുത്. അപ്പോൾ എനിക്ക് തോന്നുന്നു കൂടുതൽ ആളുകളും കാണുന്നവരെല്ലാവരും തന്നെ സബ്സ്ക്രൈബ് ചെയ്യുന്നില്ലാന്ന് തോന്നുന്നു. തീർച്ചയായിട്ടും നിങ്ങൾ സബ്സ്ക്രൈബും ചെയ്യണം, ലൈക്കും ചെയ്യണം ഫ്രണ്ട്സ്. എൻ്റെ ചെറിയൊരു അഭ്യർത്ഥനയായിട്ട് നിങ്ങൾ കണക്കാക്കണം. അപ്പോൾ അതുകൊണ്ട് തീർച്ചയായിട്ടും അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ഓക്കെ.